എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് പ്ലസ് വണ്ണിൻ്റെ രണ്ടാം അലോട്ട്മെൻറ്റ് തീയതി പ്രഖ്യാപിച്ചു എന്നുള്ള വിവരമാണ്. ഒന്നാം അലോട്ട്മെൻറ്റ് പ്രഖ്യാപിച്ചതിന് ശേഷം അതിലെ പ്രവേശനം നേടിയ കുട്ടികൾ അതാത് സ്കൂളുകളിൽ താൽക്കാലികമായിട്ട് അല്ലെങ്കിൽ സ്ഥിരമായിട്ട് പ്രവേശനം നേടിയിട്ടുണ്ടായിരിക്കും. താൽക്കാലികമായിട്ട് പ്രവേശനം നേടിയ ആളുകൾ ഈ അലോട്ട്മെൻറ്റിൽ അവരുടെ ഹയർ ഓപ്ഷൻ വേണ്ടി കാത്തിരിക്കുകയാണ്. ധാരാളം കുട്ടികൾ അലോട്ട്മെൻറ്റ് കിട്ടാതെ പുറത്ത് നിൽക്കുന്നുണ്ട്. അവർ അഡ്മിഷന് വേണ്ടി കാത്തു നിൽക്കുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ ഏറെ പ്രതീക്ഷയോടുകൂടി കാത്തു നിൽക്കുന്ന സെക്കൻഡ് അലോട്ട്മെൻറ്റ് തീയതി സെപ്റ്റംബർ 28-നാണ് വരുന്നത് എന്നുള്ള വിവരമാണ് നിങ്ങളെ അറിയിക്കുന്നത്. പ്ലസ് വൺ പ്രവേശനത്തിൻ്റെ രണ്ടാമത്തേതും മുഖ്യഘട്ടത്തിലെ അവസാനത്തേതുമായ അലോട്ട്മെൻറ്റ് ലിസ്റ്റ് സെപ്റ്റംബർ 28-ന് രാവിലെ 10 മണി മുതൽ പ്രവേശനം സാധ്യമാകുന്ന വിധം പ്രസിദ്ധീകരിക്കുന്നതാണ്. അപ്പോൾ ഇതിലെ ആദ്യഘട്ടത്തിലെ അവസാനത്തെ അലോട്ട്മെൻറ്റാണ് എന്ന് പ്രത്യേകം സൂചിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഇതുവരെ അപേക്ഷ ലഭിച്ച ആളുകളുടെ ചാൻസ് ഇതോടുകൂടി കഴിയുകയാണ്. അത് ഒക്ടോബർ 6 വരെ അവർക്ക് പ്രവേശനം സാധ്യമാകും. അപ്പോൾ ഇത് എങ്ങനെയാണ് ഇത് എടുക്കുക എന്നുള്ളതാണ്, നമ്മൾ മുമ്പ് ചെയ്തതാണ്. എന്നാലും ഒന്നുകൂടി പറയാം, അത് അഡ്മിഷൻ വെബ്സൈറ്റായ www.hscap.kerala.gov ഇന്നിലെ കാൻഡിഡേറ്റ് ലോഗിൻ SWSലെ സെക്കൻഡ് അലോട്ട്മെൻറ്റ് റിസൾട്ട്സ് എന്ന ലിങ്കിലൂടെയാണ് ഈ അലോട്ട്മെൻറ്റിൻ്റെ വിവരങ്ങൾ ലഭിക്കുക. അതിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് സ്ലിപ്പ് പ്രിൻ്റ് ചെയ്യാം. അതിന് നിങ്ങൾക്ക് ഏത് സ്കൂളിലാണ് പ്രവേശനം ലഭിക്കുക എന്നുള്ളതുണ്ട്. അതേപോലെ തന്നെ ഏത് സമയത്ത് നിങ്ങൾക്ക് അഡ്മിഷന് പോകണം, അതേപോലെ തന്നെ ഫീസ് ഡീറ്റെയിൽസ്, അങ്ങനെ എല്ലാ കാര്യങ്ങളും ആ അഡ്മിഷൻ സ്ലിപ്പ് പ്രിൻ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഇത്തരത്തിൽ അഡ്മിഷൻ സ്ലിപ്പ് പ്രിൻ്റ് ചെയ്ത വിദ്യാർത്ഥികൾ അതാത് സമയത്ത് സ്കൂളിൽ പോകേണ്ടതാണ്. നേരത്തെ താൽക്കാലികമായിട്ട് പ്രവേശനം ലഭിച്ച ആളുകൾക്ക് അവരുടെ ഹയർ ഓപ്ഷൻ ലഭിച്ചെങ്കിൽ അവർ നേരത്തെ ലഭിച്ച സ്കൂളിൽ നിന്നും സർട്ടിഫിക്കറ്റുകൾ വാങ്ങി ഹയർ ഓപ്ഷൻ ലഭിച്ച വിദ്യാലയത്തിൽ തീർച്ചയായിട്ടും പോയിട്ട് അവർ സ്ഥിരപ്രവേശനം നേടണം. പക്ഷെ ചില കുട്ടികൾക്ക് ഹയർ ഓപ്ഷൻ കിട്ടിയിട്ടുണ്ടായിരിക്കില്ല. അവരിപ്പോൾ ഉള്ള സ്കൂളുകളിൽ തന്നെ ആയിരിക്കും പുതിയ അലോട്ട്മെൻറ്റിലും കിട്ടിയിട്ടുണ്ടായിരിക്കുക. അപ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ആ കുട്ടികൾ അവിടെ തന്നെ സ്ഥിരപ്രവേശനം നേടണം. അല്ലാതെ പിന്നീട് ഒരു ചാൻസ് അവർക്കുണ്ടാവില്ല. നേരത്തെ അവർ ഞാൻ അവിടെ പോയിട്ടുണ്ട്, അവിടെ താൽക്കാലികമായിട്ട് പ്രവേശനം നേടിയിട്ടുണ്ട് എന്നുള്ളതല്ല, മറിച്ച് അവർ സെക്കൻഡ് അലോട്ട്മെൻറ്റ് പ്രകാരം അവർക്ക് അവിടെ തന്നെയാണ് കിട്ടിയതെങ്കിൽ അവിടെ പോയി അവർ സ്ഥിരപ്രവേശനം നേടണം എന്നുള്ളത് പ്രത്യേകം ഓർമ്മിക്കണം. ആ ഒരു കാര്യമാണ് അവരോട് പ്രത്യേകം പറയാനുള്ളത്. അപ്പോൾ ഇതൊരു അലോട്ട്മെൻറ്റ് തന്നെയാണ്. ഇത് ഏത് സ്കൂളിലാണ് നിങ്ങൾക്ക് കിട്ടിയതെങ്കിൽ അവിടെ സ്ഥിരപ്രവേശനം നേടണമെന്നുള്ളത് അവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇങ്ങനെ ആ കിട്ടിയ സ്ഥിരപ്രവേശനം കിട്ടിയ കുട്ടികൾ അവർ ഫീസ് അടയ്ക്കേണ്ടതാണ്. അതിൽ തന്നെ ഫീ പേയ്മെൻറ്റ് എന്നൊരു ഓപ്ഷൻ ഉണ്ട്. ആ ലിങ്കിലൂടെ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ഫീസ് അടയ്ക്കാവുന്നതാണ്. അല്ലാത്ത ആളുകൾ സ്കൂളിൽ പോയിട്ട് ഫീസ് അടച്ചാലും അതിന് യാതൊരു പ്രശ്നവുമില്ല. അപ്പോൾ ഫീസ് അടച്ച് സ്ഥിരപ്രവേശനം നേടുക. രണ്ടാം അലോട്ട്മെൻറ്റിനോടൊപ്പം സ്പോട്ട് കോട്ട, രണ്ടാം അലോട്ട്മെൻറ്റ് പ്രകാരമുള്ള അഡ്മിഷൻ, അതേപോലെ തന്നെ കമ്മ്യൂണിറ്റി കോട്ട അഡ്മിഷൻ എന്നിവയും നടക്കുന്നതിനാൽ വിവിധ കോട്ടകളിൽ പ്രവേശിക്കുന്നത് അർഹത നേടുന്ന വിദ്യാർത്ഥികൾ അവർക്ക് ഏറ്റവും അനുയോജ്യമായ കോട്ടയിലെ പ്രവേശനം തിരഞ്ഞെടുക്കേണ്ടതാണ്. പ്രവേശന നടപടികൾ ഒരേ കാലയളവിൽ നടക്കുന്നതിനാൽ ഏതെങ്കിലും ഒരു കോട്ടയിൽ പ്രവേശനം നേടിയാൽ മറ്റൊരു കോട്ടയിലേക്ക് പ്രവേശനം നേടാൻ സാധിക്കുകയില്ലെന്നും പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ അറിയിച്ചു. അപ്പോൾ അത് കഴിഞ്ഞാൽ നമുക്ക് ഇതുവരെയും പ്രവേശനം നേടാത്ത കുറേ ആളുകളുണ്ട്. അപ്പോൾ ഇതുവരെ അപേക്ഷിക്കാൻ കഴിയാത്തവർക്ക് രണ്ടാമത്തെ അലോട്ട്മെൻറ്റിന് ശേഷം സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിനായി പുതിയ അപേക്ഷകൾ സമർപ്പിക്കാവുന്നതാണ്. അതായത് പല കുട്ടികളും ചിലപ്പോൾ അപേക്ഷ കൊടുത്തിട്ടുണ്ടായിരിക്കില്ല പല പ്രശ്നങ്ങൾ കൊണ്ട്. അതേപോലെ തന്നെ കാൻഡിഡേറ്റ് ലോഗിൻ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് ചെയ്യാത്ത കുട്ടികളുണ്ട്. ഇപ്പം അപേക്ഷയിൽ തെറ്റായ വിവരങ്ങൾ നൽകിയ ആളുകളുണ്ട്. ഇവർക്കൊക്കെ ഈ അലോട്ട്മെൻറ്റിന് ശേഷം പുതിയതായിട്ട് അപേക്ഷ സമർപ്പിക്കാനുള്ള ഓപ്ഷൻ ഉണ്ടായിരിക്കും എന്നുള്ള സുപ്രധാനമായ ഒരു വിവരവും നിങ്ങളോട് പറയുവാൻ ആഗ്രഹിക്കുന്നു. സപ്ലിമെൻ്ററി ഘട്ടത്തിൽ പുതിയ അപേക്ഷകൾ സമർപ്പിക്കാവുന്നതാണ്. മുഖ്യഘട്ടത്തിൽ അപേക്ഷിച്ചിട്ടും അലോട്ട്മെൻറ്റ് ലഭിക്കാത്തവർക്ക് സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിനായി പ്രസിദ്ധീകരിക്കുന്ന ഒഴിവുകളിലേക്ക് പരിഗണിക്കുന്നതിന് അപേക്ഷ പുതുക്കി നൽകാം. അപ്പോൾ ഈ ഒരു അലോട്ട്മെൻറ്റിന് ശേഷം
ഏതൊക്കെ സ്കൂളുകളിലാണ് ഒഴിവ് എന്നുള്ളത് വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കും. അപ്പോൾ വീണ്ടും ഇവർക്ക് അപേക്ഷ ലഭിച്ചു കഴിഞ്ഞാൽ കൊടുത്തു കഴിഞ്ഞാൽ പിന്നീടുള്ള അലോട്ട്മെൻറ്റിന് അവരെ പരിഗണിക്കാവുന്നതാണ് എന്നുള്ള ഒരു വിവരവും എന്തായാലും ഈ സർക്കുലർ പ്രകാരം ലഭിക്കുന്നു. അപ്പോൾ നിങ്ങളെല്ലാവരും സെക്കൻഡ് അലോട്ട്മെൻറ്റിനായി കാത്തിരിക്കുക. എല്ലാവർക്കും പ്രവേശനം ലഭിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. നന്ദി, നമസ്കാരം.